അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ദ്രചൂഡം വരുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒത്തിരി നാളായി, ഒത്തിരി ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നേക്കും 32 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം സുജിത് വൈദ്യൻ. അതിൻ്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും നേരത്തെ എൻ്റെ സ്റ്റോറി കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. 25 October അമ്മ ഹോസ്പിറ്റലൈസ് ആവുന്നത്. അപ്പോൾ അമ്മ ഹോസ്പിറ്റലൈസ് ആയി അറിഞ്ഞ് നിങ്ങളെല്ലാവരും ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു, അമ്മയുടെ കാര്യം തിരക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ അന്വേഷണങ്ങൾക്കും പ്രയേഴ്സിനുമൊക്കെ ഒരുപാട് നന്ദി. ആക്ച്വലി അതൊരു വല്ലാത്ത സിറ്റുവേഷനിലൂടെ കടന്നുപോയത്. അമ്മ അത്യാവശ്യം നല്ല സീരിയസ് ആയിരുന്നു. ഒരു 48 hours ഒബ്സർവേഷനിലിരുന്ന് മരുന്ന് റെസ്പോണ്ട് ചെയ്തിട്ടാണ് അമ്മ തിരിച്ച് ഞാൻ ജീവിതത്തിലേക്ക് വന്നത്. സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മയ്ക്ക് നീർക്കെട്ടുണ്ടായി, ശ്വാസകോശത്തിൽ ഫ്ലൂയിഡ് നിറഞ്ഞു, അങ്ങനത്തെ ക്രിയാറ്റിൻ കൂടി, കിഡ്നി ഫെയിലേഴ്സ് വന്നു, അതേപോലെ ഹാർട്ടിൻ്റെ ഈ ഓക്സിജൻ കുറഞ്ഞുകൊണ്ട് ഫ്ലൂയിഡ് വരുമ്പോഴത്തേക്ക് ലങ്സിൽ ഓക്സിജൻ കുറഞ്ഞ് കാർബൺ ഡയോക്സൈഡ് കൂടും. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ മസിൽസ് വീക്കാവും. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു അമ്മയ്ക്ക്, അതൊക്കെ മാറി വരുന്നു. ഇനിയിപ്പോൾ 12 December റിവ്യൂ ഉണ്ട്, അതൊക്കെ കഴിയുമ്പോൾ നമുക്കറിയാം എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. അപ്പം ഞാൻ ഇത്രയും ദിവസം വരാതിരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നിന്നൂസിൻ്റെ എക്സ്പെഡീഷൻ്റെ ലാസ്റ്റ് എപ്പിസോഡാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കി വിശേഷങ്ങളുമായി കാണാം.